ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കോൾഡ് സ്റ്റാർട്ട് വീഡിയോ. കോൾഡ് സ്റ്റാർട്ട് എന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഓടാണ്ട് കിടക്കുന്നൊരു വണ്ടിയാണ്. വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കോണ്ടസ ക്ലാസിക് പെട്രോൾ മോഡലാണ്. ഒരുപാട് വർഷമായിട്ട് കിടക്കുവാണ്. ഇത് നമ്മൾ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചെയ്യാൻ പോകുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അകത്ത് കാര്യങ്ങൾ നോക്കാം. ഇതാണ് കോണ്ടസ ക്ലാസിക്. ഇതാണ് വണ്ടി. 1.8 GL 1.8 ലിറ്റർ ആയിരിക്കും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. വണ്ടിയുടെ ഓവറോൾ ലുക്ക് ഇതാണ്. വീൽനട്ടൊക്കെ ആണെങ്കിൽ നല്ല വലിയ നീളം കൂടിയ വീൽനട്ടാണ്. ടയറൊക്കെ പഞ്ചറായി കിടക്കുവാണ്. അതുകൊണ്ട് കുറച്ച് ഫ്രണ്ടിൽ അല്പം സ്പേസ് പോരാ. നമുക്കവിടെ നിന്ന് പണിയാനായിട്ടൊന്ന് തള്ളി നോക്കാം, ഞങ്ങളെ കുറച്ച് അനക്കാൻ പറ്റുമോ എന്ന്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി വീഡിയോകൾ നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. നമുക്കിതിൻ്റെ ഒറിജിനൽ കീ കിട്ടിയിട്ടുണ്ട്. വ്യത്യസ്തമായൊരു കീ ആണ്. നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഡോറ് കുറച്ച് തുറന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഒരുപാട് വർഷങ്ങളായിട്ട് ഓടാത്തത് കൊണ്ട് ചുക്രി വലയൊക്കെ പിടിച്ചിട്ടുണ്ട്. വളരെ ലക്ഷറി ലുക്ക് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അകത്ത് കുറച്ച് വെളിച്ചക്കുറവുണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ജസ്റ്റ് ആദ്യത്തെ ഒരു വ്യൂ ആയിട്ട് രീതി കാണിക്കുവാണ്. ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അകത്ത് ഡോർ പാഡും ഡാഷ് തടിയിലും വെൽവെറ്റിൻ്റെ തുണിയിലും കവർ ചെയ്തിരിക്കുകയാണ്. സീറ്റുകളും അതുപോലെ തന്നെ അകത്തെ റൂഫൊക്കെ നല്ല ലക്ഷറി അപ്പോഴ്സറി ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലക്ഷറി ലുക്ക് തന്നെയാണ്. പണ്ടത്തെ രാജാവാണല്ലോ. നമുക്കിനി ഇവൻ്റെ ബോണറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഇതാണ് ഇതിൻ്റെ ബോണറ്റ് ലിഡ് വലിക്കണത്. ഓക്കെ, വലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ബോണറ്റ് അപ്പുറം പോയി തുറന്നു നോക്കാം. അപ്പോൾ നമുക്ക് ബോണറ്റ് തുറന്നു നോക്കാം. നല്ല വെയിറ്റുള്ള ബോണറ്റാണ്. സ്റ്റാൻഡ് വെക്കാം. ഇതാണ് ഇതിൻ്റെ അകംവശം. വിശാലമായ സ്പേസാണ്. ഇപ്പോഴത്തെ വണ്ടികളുടെ പോലെയല്ല, ഒരുപാട് സ്പേസ് ഉണ്ട്. ഒരു ലക്ഷറി വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്ത് സ്പേസാണ് ഇതിനകത്ത്. കൊള്ളാം, സൂപ്പർ. ഇനി നമുക്ക് ഇതിനെ മറ്റു കാര്യങ്ങളിലേക്ക് തുറക്കാം. ഇതിൻ്റെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിരിക്കുന്നുണ്ട്. കാർബേറ്ററിനകത്തൊക്കെ മണ്ണോ മറ്റോ പൊടിയൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ട്. അത് നമുക്ക് അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അത് കഴിഞ്ഞ് ബാക്കി വയ്ക്കണം. റേഡിയേറ്റർ ക്യാപ്പ് തുറക്കുമ്പോൾ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഇതാണ് റേഡിയേറ്റർ ക്യാപ്പിൻ്റെ അവസ്ഥ. മൊത്തം ഉറുമ്പിൻ്റെ കൂടെ. അതുകൊണ്ട് അകത്തൊക്കെ വലിയ ആവാസ വ്യവസ്ഥ നടക്കണമെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ച് നോക്കാം. പിന്നെ അകം മൊത്തത്തിലൊന്ന് കാണാം. ആദ്യം തന്നെ ക്ലോസ് ആയിട്ട് കണ്ടു, എല്ലാവരും കണ്ടു നോക്കി. പിന്നെ അകം ഇങ്ങനെയാണ്. പണ്ടത്തെ ആ ഒരു എഞ്ചിൻ്റെ രീതികളൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടി ബോണറ്റ് തുറന്ന് കാണുന്ന പോലും. നമ്മൾ പുതിയ കാലത്തെ മെക്കാനിക്കാണ്. ഇതൊരു പെട്രോൾ എഞ്ചിനാണ്. ഡീസൽ എഞ്ചിനും ഉണ്ട്, പെട്രോൾ എഞ്ചിനും ഉണ്ട്. കോണ്ടസ ഇത് പെട്രോൾ എഞ്ചിനാണ്. അതുകൊണ്ട് കറക്റ്റും കാര്യങ്ങളൊക്കെ എത്രയാവുമെന്ന് നമുക്ക് കണ്ടറിയുന്നു. പിന്നെ ഫസ്റ്റ് ഇതിന് എഞ്ചിൻ ഓയിൽ ഉണ്ടോ എന്ന് അറിയണം. ഇല്ലെങ്കിൽ നമുക്ക് ഒഴിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വർഷമായിട്ട് കിടക്കുന്നുണ്ട്. എഞ്ചിൻ ഓയിലൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ല പുതിയ ഓയിലാണ് കിടക്കണം. വലിയ ഒരു കട്ടിയായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ ഇനി പ്രശ്നമില്ല. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. റേഡിയേറ്ററിൽ നമ്മൾ റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഉറുമ്പൊക്കെ ഉണ്ട്. പലയിടത്ത് ലീക്കുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അധികം വെള്ളമൊന്നും വേണ്ടി വന്നില്ല. ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളമൊക്കെ ആയുള്ളൂ. അപ്പോൾ തന്നെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഇത് മതിയാവും.
ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുക ആദ്യം. ഇത് 4 പ്ലഗ്ഗാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്ലഗ് ഒന്ന് അഴിച്ച് നോക്കണം. ഒരുപാട് വർഷമായതുകൊണ്ട് പ്ലഗ് ഒന്ന് അഴിക്കാതെ ഇച്ചിരി ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരുമായിരിക്കും. നോക്കാം. റെക്കോർഡിങ് ഇതാണ് പ്ലഗ് നല്ലപോലെ ക്ലാവൊക്കെ പിടിച്ച് ഇരിക്കുവാണ്. നല്ലപോലെ ഇതൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇതുപോലെ 4 പ്ലഗ് നമുക്ക് ഇതുപോലെ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പ്ലഗ് 2 ഊരിയിട്ടിരിക്കുവാണ്. ഇനി നമ്മൾ ബാറ്ററി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് സെൽഫ് അടിച്ച് നോക്കാം ഇത് കറങ്ങുന്നുണ്ടോ എന്ന്. അപ്പോൾ പ്ലഗ് ഊരിട്ടൊന്ന് സെൽഫ് അടിച്ചിട്ട് നമുക്ക് പ്ലഗ് ഇടാം. അതിന് നമുക്ക് കറണ്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ബാറ്ററി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് സെൽഫ് അടിക്കാൻ പോകണം. എന്താണെന്ന് അറിയത്തില്ല. ഫസ്റ്റ് സെൽഫ് അടിച്ച് നോക്കാം. ഫ്രണ്ട്സ് പ്ലഗൊക്കെ ഇട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. ഇവിടെ ഒരു ലോഗോ എൻജിൻ കവറിൽ എഴുതിയിട്ടുണ്ട്. ഇസൂസു എന്ന് എഴുതിയിട്ടുണ്ട്. ഇസൂസുവിൻ്റെ എൻജിനാണ് ഇത്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. നമ്മൾ സെൽഫൊക്കെ അടിച്ച് ഇനി പ്ലഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിനി കാർബറേറ്ററിൻ്റെ കാര്യങ്ങളാണ്. ഇതിലോട്ട് കുറച്ച് പെട്രോളൊക്കെ കൊടുത്തിട്ട് വേണം അടുത്ത് ചെയ്യാനായിട്ട്. ഇത്രയും ഭാഗമൊക്കെയാണ്. ഇനി പെട്രോളിൻ്റെ കാർബറേറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. നമ്മൾ ഇതേപോലെ ഒരു ട്യൂബ് നേരെ പെട്രോൾ ഒഴിക്കാൻ വേണ്ടി നേരെ കാർബറേറ്ററിലോട്ട് കൊടുത്തിട്ടുണ്ട്. റിട്ടേൺ നമ്മളൊരു പൈപ്പിലോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇത്ര ഒരു ഓൾഡ് കാർ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യാൻ പോവാണ്. പെട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബാറ്ററിക്ക് പവർ പോരാ, ഒരു ബാറ്ററി കൂടെ കൊടുക്കണം. നമുക്ക് ബൂസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ 2 ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ കാർബറേറ്ററിന് ചെറിയ കംപ്ലയിൻ്റ് ഉള്ളതുകൊണ്ട് വല്ലാത്ത റേസിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് അധികം നേരം സ്റ്റാർട്ടാക്കി ഇടാൻ പറ്റത്തില്ല. എങ്കിലും നമ്മൾ ചെയ്തത്രയും വിജയിച്ചിട്ടുണ്ട്. സെറ്റപ്പായിട്ടുണ്ട്. നമ്മളിപ്പം 12 വോൾട്ട് കണക്ഷനൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാണ്. ഇത് ആൾട്ടർനേറ്ററിൽ നിന്നുള്ള കണക്ഷൻ കുറച്ച് കട്ടാണ്. അതുകൊണ്ട് വയറൊക്കെ കട്ടായിരിക്കണം. അതുകൊണ്ട് ബാറ്ററിക്ക് ചാർജ് കയറത്തില്ല. എന്തായാലും നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഇതുപോലൊരു കാർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. താങ്ക്